हरे कृष्णा माता जी। हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्णा എല്ലാവർക്കും പ്രണാമം. हरे कृष्णा माता जी। प्रणाम माता जी। हरे कृष्णा हरे कृष्णा. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्री गुरवे नमः. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते. सप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनीति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमती नामिने. नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामधारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. അപ്പോൾ നമ്മള് ഭക്തി രസാമൃത സിന്ധുവിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ തീർന്നിട്ടില്ല അല്ലേ, ഇനിയുമുണ്ട് കുറച്ചും കൂടെ. അപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം പഠിച്ചത് ഈ ശ്ലോകം ആരോ ഒന്ന് ചൊല്ലോ, എല്ലാരും കൂടി ചൊല്ലിയാലും കുഴപ്പമില്ല, എല്ലാവർക്കും പഠിക്കാനുള്ള ശ്ലോകമാണ്. ആ ചൊല്ലു. ഹരേ കൃഷ്ണ. പിന്നെ അടുത്ത ശ്ലോകം. സർവോപാധി വിനിർമുക്തം തൽപരത്വേന നിർമ്മലം ഋഷികേണ സേവനം ഭക്തിരുച്യതേ. അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ നമ്മള് ബാക്കിയുള്ളത് എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? അതായത് സാമാന്യ ഭക്തിയെ കുറിച്ചിട്ടാണ് ഒന്നാം അധ്യായത്തിൽ പഠിക്കുന്നത്. അതില് ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകളാണ് ഈ കാണുന്നത്. ആരെ വായിക്കുക? അതൊക്കെ ഒന്ന് വായിക്കൂ, സ്ക്രീനിൽ കാണാം. ഹരേ കൃഷ്ണ. വായിക്കൂ. ക്ലേശാഗ്നി, ഭൗതിക ക്ലേശങ്ങളിൽ നിന്നുള്ള മുക്തി. ശുഭത, എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന നിഷ്ഠയിൽ പൂർണ്ണമായി പ്രകടമാകുന്ന സാധനാഭക്തി. 3 മോക്ഷലുബ്ധ, മുക്തിയിലൂടെ ആനന്ദം ലഭിക്കുന്നു. സുദുർലഭ, അപൂർവമായി കൈവരിച്ചതാണ് ഭാവഭക്തി. സാന്ദ്രാനന്ദ, വിശേഷാത്മ അഭേദ്യമായ ഘനീഭവിച്ച ആനന്ദം. സ്വയം സ്വഭാവത്തിന് വ്യതിരിക്തമാണ്. ശുദ്ധമായ ഭക്തി സേവനത്തിലുള്ളവർ മുക്തി സങ്കല്പത്തെ പോലും തള്ളിക്കളയുന്നു. ശ്രീകൃഷ്ണ ആകർഷണി, കൃഷ്ണനെ ആകർഷിക്കുന്നു. പ്രേമഭക്തി. അപ്പൊ ഈ ആദ്യത്തെ രണ്ടെണ്ണം വരുന്നത് സാധനാഭക്തിയിലാണ്. പിന്നത്തെ 3ഉം 4ഉം വരുന്നത് ഭാവഭക്തിയിലാണ്. 5ഉം 6ഉം കാണിക്കുന്നത് പ്രേമഭക്തിയാണ്. അപ്പൊ നമ്മള് പഠിച്ചു എന്തുകൊണ്ടാണ് നമുക്ക് ക്ലേശങ്ങൾ ഉണ്ടാവണേ എന്നൊക്കെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ. അവിദ്യ കൊണ്ടാണ്. അവിദ്യ പിന്നെ പാപ ചെയ്യാനുള്ള ആഗ്രഹങ്ങളായി ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നു അവിദ്യ കൊണ്ട്. അങ്ങനെ നമ്മൾ പാപം ചെയ്യുന്നു. പാപം ചെയ്യുമ്പോൾ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ഒരു വിത്ത് പൊട്ടി മുളയ്ക്കുന്നത് പോലെയാണ് നമ്മുടെ ഈ ക്ലേശങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ക്ലേശങ്ങളെയൊക്കെ നമ്മൾ ദൂരീകരിക്കാൻ എന്താ ചെയ്യണ്ടേ? കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനം ചെയ്യുക. അതാണ് ഇതിന്റെ ഒരു മാർഗം. ഇതിലെന്താ പറയണേ? സൈക്കിൾ ഓഫ് സിൻഫുൾ, പാപ കർമ്മങ്ങളുടെ ഒരു ചക്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അറിവില്ലായ്മയിൽ നിന്ന്
അത് പാപകരമായ ആഗ്രഹങ്ങളായി മാറുന്നു. അത് പാപം ചെയ്യാൻ നമുക്ക് തോന്നണത് അറിവില്ലായ്മ കൊണ്ട്. അങ്ങനെ നമ്മൾ പാപം ചെയ്യാണ്. അങ്ങനെ പാപം ചെയ്താലും ഉടനെ തന്നെ നമുക്ക് ശിക്ഷ അല്ലെങ്കിൽ ക്ലേശം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് അപ്രാരബ്ധമായിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പൊ നമുക്ക് വീണ്ടും പാപ സ്വഭാവം ഉണ്ടാവും. നമ്മൾ ശിക്ഷ അനുഭവിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ വീണ്ടും പാപ സ്വഭാവം, വീണ്ടും പാപകരമായ ആഗ്രഹം, പാപം. അങ്ങനെ ഇത് നാലും ഒരു ചക്രം പോലെയാണ്. ഇനിയിപ്പോ ആ അപ്രാരബ്ധം പ്രാരബ്ധമായിട്ട് മാറുകയാണ്. ക്ലേശം അനുഭവിക്കേണ്ടി വരികയാണ്. അങ്ങനെ പാപത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരിക, അത് പ്രാരബ്ധം. അത് പിന്നെ ക്ലേശമുണ്ടാക്കും. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. നമ്മൾ ഇനി മൂന്നാമത്തെ ടോപ്പിക്കിലേക്കാണ് നമ്മൾ പോണത്. മോക്ഷ ലഘുത്വകൃത് എന്നാണ്. മുക്തിയിലൂടെ ആനന്ദം ലഭിക്കുകയാണ്. എന്ത് തരം ആനന്ദാണ് നമുക്ക് ലഭിക്കുക മുക്തിയിലൂടെ? 3 തരം സുഖങ്ങളുണ്ട് എന്നാണ് രൂപഗോസ്വാമി പറയണത്. അപ്പൊ ഒന്ന് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, രണ്ടാമത്തെ ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം, മൂന്നാമതാണ് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. അപ്പോ അതിലും വെച്ചിട്ട് ഹാപ്പിനെസ് ഓഫ് കൃഷ്ണ കോൺഷ്യസ്, അതാണ് ഏറ്റവും ഉന്നതമായതും ശാശ്വതമായതും കൃഷ്ണാവബോധത്തിൽ നിന്നുള്ള ആനന്ദാണ്. അപ്പോ ഭൗതികമായത് ക്ഷണികമാണ്. ബ്രഹ്മാനന്ദം അത് ആ ആനന്ദം കിട്ടിയാലും നമുക്ക് തിരിച്ചു വരേണ്ടി വരും. അത് അനുഭവിച്ചു കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. ഭഗവത് സേവനം അതിൽ പറഞ്ഞിട്ടില്ല. ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക് ഭഗവത് സേവനത്തിനുള്ള അവസരം ഇല്ല. എന്നാല് കൃഷ്ണാവബോധം ഉന്നതമായതാണ്. ആത്മീയ ആനന്ദം അല്ലെ, നിത്യമാണ് അത് അല്ലെ. ഭഗവത് സേവനവും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. ശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ നിന്നും ലഭിക്കുന്ന ആനന്ദമാണ് സർവശ്രേഷ്ഠവും നിത്യവുമായിട്ടുള്ളത്. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായതുകൊണ്ട് അവ താഴേക്കിടയിലുള്ളതാണ്. ഭൗതിക സുഖത്തിൽ നിന്നുള്ള പതനം സ്വാഭാവികമാണ്. അവ്യക്തിഗത ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിനും പതനം സാധ്യമാണ്. എന്നാൽ കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് ഉന്നതി മാത്രമേ ഉള്ളൂ, ഉന്നതമായതാണ് എന്നാണ്. അപ്പോൾ യഥാർത്ഥ യോഗികള് ഒക്കെ അവർക്ക് പല പല സിദ്ധികള് സമ്പാദിക്കാൻ സാധിക്കും. സിദ്ധന്മാര് പല പല കഴിവുകൾ നേടിയെടുക്കും അവര്. ഇപ്പൊ 8 എണ്ണം ഉണ്ട് എന്നാണ് അങ്ങനത്തെ സിദ്ധികള്. ഒരെണ്ണം, ഒന്നാമത്തെ സിദ്ധിയുടെ പേരാണ് അണിമ സിദ്ധി എന്ന് പറയും. അണിമ എന്ന് പറഞ്ഞാല് എന്താണെന്ന് അറിയാമോ? ഒരു പറഞ്ഞോളൂ. ഏറ്റവും ചെറിയ ഫോമിലേക്ക് വരിക, അതായത് ഒരു ചെറിയ ഹോളിൽ പോകാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ ചെറുതാക്കുക. അതെ, സൂക്ഷ്മ രൂപം കൈക്കൊള്ളുക. അതാണ് ഈ അണിമ. അതെ, അണിമ എന്ന് പറഞ്ഞാല് ആ സിദ്ധിയുടെ അതാണ്. അതുപോലെ പക്ഷെ ഈ അണിമാൻ സിദ്ധി എന്ന് പറഞ്ഞത് ഇപ്പൊ ഭൗതികതയിലും കാണാം. ഇപ്പൊ ഒരു കല്ലിന്റെ ഉള്ളില് സൂക്ഷ്മ രൂപേണ കടക്കാം. അപ്പോ അത് നമുക്ക് നമ്മുടെ ടണൽസ് ഒക്കെ നമുക്ക് അറിയില്ലേ? കുതിരാനിലെ അല്ലെങ്കിൽ കൊങ്കൺ റെയിൽവേ ഒക്കെ ടണലിൽ കൂടെ പോണൂല്ലേ? ഇത്ര വലിയ പർവ്വതം തുരന്ന് അതിന്റെ ഉള്ളിൽ കൂടെ അല്ലെ? അത് ഭൗതിക ആൾക്കാർക്കും അങ്ങനെ ഗുഹാമാർഗങ്ങള് ഒക്കെ ഉണ്ടാക്കാനൊക്കെ സാധിക്കും അല്ലെ? അപ്പോ ചിലവർക്ക് അന്തരീക്ഷത്തിലോ അതല്ലെങ്കിൽ ജലപ്പരപ്പിലോ ഒക്കെ നടക്കാൻ പാകത്തിലുള്ള ശരീര ലാഘവം ലഭിക്കും എന്നാണ് പറയണേ. അതും ഒരു തരം സിദ്ധി തന്നെയാണ്. അപ്പോ അങ്ങനെയുള്ളവര് ആകാശത്തിൽ പറക്കും, വെള്ളത്തിൽ ഒഴുകി നടക്കും അല്ലെ? ജലത്തിന്റെ അന്തർഭാഗത്തിലൂടെ പോലും അവർക്ക് നടക്കാൻ സാധിക്കും. അപ്പോ ഈ ഭൗതിക പൂർണ്ണതയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോ ഈ കാര്യങ്ങളൊക്കെ ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്കും ചെയ്യാൻ പറ്റണത് തന്നെയാ ഒരു പരിധി വരെയൊക്കെ. അപ്പോ ഇപ്പൊ സിദ്ധി നേടുന്നതിന് ദശവർഷക്കണക്കിന് സമയം പ്രയത്നിക്കണം, എന്നാലാണ് ഒരു സിദ്ധി നേടിയെടുക്കാൻ പറ്റുക. ഇപ്പോ ഒരാള് വെള്ളത്തില് കൂടെ നടക്കാൻ പറ്റണ സിദ്ധി എടുത്തിട്ട് ഒരു ആചാര്യന്റെ അടുത്ത് വന്നു, പറഞ്ഞു, ഗുരു
ഞാനിതാ എനിക്കിപ്പോ 18 കൊല്ലായിട്ട് ഞാന് ധ്യാനിച്ച് യോഗ മോളിൽ കൂടി നടക്കാൻ പറ്റും എന്ന് പറഞ്ഞു. ഗുരുവിന് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. അപ്പൊ ഗുരു പറഞ്ഞു, ആ ഒരണ ലാഭിച്ചു എന്ന് പറഞ്ഞു. എന്താ ഗുരു അങ്ങനെ പറയണേന്ന് ചോദിച്ചു. അല്ല, ഒരണ കൊടുത്താ ആ കടത്തുകാരൻ ആ വഞ്ചിയിൽ അങ്ങോട്ട് കടത്തി തരും. ആ ഒരണ ലാഭിച്ചു ഈ 18 വർഷം കൊണ്ട് അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അതിനല്ല നമ്മൾ ശ്രമിക്കേണ്ടത് എന്നാണ് ഗുരു പറയണത്. നമ്മൾ ഭഗവാനെ അറിയാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഭഗവത് ജ്ഞാനപ്രാപ്തിക്കായിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഈ വക സിദ്ധികൾ നേടാൻ വേണ്ടിയിട്ടല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ സൂര്യരശ്മി ഉപയോഗിച്ചിട്ട് സൂര്യമണ്ഡലത്തിലെത്താൻ ഒരു യോഗിക്ക് സാധിക്കും. ഈ സിദ്ധിക്ക് ലേഖിമ എന്ന് പറയും. അതുപോലെ യോഗിക്ക് ചന്ദ്രനെ വിരലുകൊണ്ട് സ്പർശിക്കാൻ സാധിക്കും എന്ന്. അങ്ങനെയൊക്കെയുള്ള പല സിദ്ധികളുണ്ട്. ഇപ്പൊ ശൂന്യാകാശത്തില് പേടകത്തിൽ യാത്ര ചെയ്ത് ചന്ദ്രനിൽ എത്തുന്നവരുണ്ട് അല്ലേ? അപ്പൊ അതും ഭൗതികമായിട്ടൊക്കെ നടക്കണ കാര്യം തന്നെയാണ്. അതുപോലെ ഈ വിരലുകൊണ്ട് ഇങ്ങനെ ചന്ദ്രനെ സ്പർശിക്കണ ആ സിദ്ധിക്ക് പ്രാപ്തി എന്നാണ് പറയാ, പ്രാപ്തി. അതുപോലെ ഒരു ഗ്രഹം തന്നെ പൂർണ്ണമായിട്ട് സ്വന്തം ഇച്ഛാശക്തിയാൽ നിർമ്മിക്കുക, അതല്ലെങ്കിൽ ഒരു ഗ്രഹത്തിനെ നശിപ്പിക്കുക, ഇതൊക്കെ ഒരാൾക്ക് ചെയ്യാൻ പറ്റും. അതിനെ ഈശിത്വം എന്നാണത്രേ ആ സിദ്ധിക്ക് പറയണ പേര്. മറ്റൊരു സിദ്ധിയാണ് വശിത്വം എന്ന് പറയാം. അത് ആരും നമുക്ക് ചൊൽപ്പടിക്ക് നിർത്താൻ സാധിക്കും. പ്രതിരോധിക്കാൻ പറ്റാത്ത തരം ഒരു ഹിപ്നോട്ടിസം പോലെയാണ് അതുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള യോഗികള് ആളുകളുടെ മധ്യത്തിലൊക്കെ വന്നിട്ട് ഒട്ടേറെ ഇങ്ങനെ പ്രസംഗിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് അവരുടെ മനസ്സിനെ നിയന്ത്രിക്കും, അവരെ ചൂഷണം ചെയ്യും, ചിലപ്പോ പണമൊക്കെ തട്ടിയെടുക്കും, എന്നിട്ട് ഓടിപ്പോവും. അങ്ങനെയൊക്കെ കാണിക്കും. പിന്നെ ഒരു സിദ്ധി ഉള്ളതാണ് പ്രാകാമ്യം എന്ന് പറഞ്ഞ ഇന്ദ്രജാലം തന്നെയാണ് ഒരു തരത്തില്. ഇവർക്ക് ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ പറ്റും എന്നാണ്. അപ്പൊ കണ്ണില് വെള്ളം കടത്തിയിട്ട് അതേപടി പുറത്തെടുക്കാൻ ഇവർക്ക് സാധിക്കും. അങ്ങനെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം എന്തും പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കും. പ്രാകാമ്യം എന്നാണ്. പിന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഏറ്റവും വലിയ സിദ്ധി എന്ന് പറയുന്നത് കാമാവസായിതം എന്നാണ്. ഇതും ഒരു തരം ഇന്ദ്രജാലം പോലെ തന്നെയാണ്. പ്രകൃതിക്ക് വിധേയമായിട്ട് എന്തും സൃഷ്ടിക്കുന്ന സിദ്ധിയാണ് പ്രാകാമ്യം. എന്നാലോ കാമാവസായിതം എന്ന് പറയുന്നത് പ്രകൃതിക്ക് എതിരായിട്ട് പ്രവർത്തിക്കാന് ഇങ്ങനെയുള്ള സിദ്ധി ഉള്ളവർക്ക് സാധിക്കും. അങ്ങനെയുള്ള സിദ്ധിയുള്ള ഒരാള് നമ്മുടെ ഒരു അസുരൻ ഉണ്ടായിരുന്നു. ആർക്കാ പറയാൻ പറ്റുക? സൂര്യനൊക്കെ വേണമെങ്കിൽ പാതിരാത്രിക്ക് സൂര്യനെ ഉദിക്കാൻ പറഞ്ഞാൽ സൂര്യൻ ഉദിക്കും. എല്ലാ ദേവന്മാർക്കും പേടിയായിരുന്നു. ആരാ അസുരൻ? ഹിരണ്യകശിപു അല്ലേ? ഹിരണ്യകശിപുവിന് എല്ലാ ലോകങ്ങൾക്ക് മുഴുവൻ ഭയമായിരുന്നു. പ്രഹ്ലാദൻ സ്വന്തം പുത്രൻ മാത്രം പറയണ അനുസരിച്ചില്ല അല്ലേ? ഭക്തനായി, നാരായണ ഭക്തനായിട്ടുള്ള ആ മകൻ നമുക്കറിയാം. അപ്പോ യഥാർത്ഥ നമ്മുടെ ഈ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാല് അമൂല്യമാണ്, ശ്രേഷ്ഠമാണ് അല്ലേ? അനശ്വര ആ ജീവാത്മാവിന്റെ അനശ്വരത അതും അവര് മനസ്സിലാക്കുന്നില്ല വിഡ്ഢികള്. ഭൗതിക വിജ്ഞാനം എന്ന് പറയണത് അത് മനുഷ്യരെ കൂടുതൽ കൂടുതൽ വിഡ്ഢികളാക്കുക ചെയ്യണേ. കുറെ ഇപ്പൊ സൗകര്യങ്ങൾ നമുക്ക് കൂടുന്നുണ്ട് അല്ലേ? അങ്ങനെ സൗകര്യങ്ങൾ കൂടും തോറും നമ്മള് വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഉദാഹരണം എന്താ പറയാൻ പറ്റുക? ആരാ പറയാ? ഇപ്പോ മൊബൈൽ ഫോൺ വന്നപ്പോ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ പോലും നമ്പറുകൾ ഓർത്തെടുക്കാൻ സാധിക്കണില്ല അല്ലെ? പണ്ടൊക്കെ നമ്മൾ പല നമ്പറുകൾ നമുക്ക് ഹൃദിസ്ഥമായിരുന്നു. അതുപോലെ ഇപ്പൊ എല്ലാം റിമോട്ട് സ്വിച്ചുകളാണ് കൺട്രോൾ ചെയ്യണേ. എഴുന്നേൽക്കണ്ട അല്ലെ? കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ എല്ലാം അല്ലെ? അങ്ങനെ മടിയരാക്കുകയാണ് ഈ വക ഭൗതിക സൗകര്യങ്ങൾ നമ്മളെ ചെയ്യുന്നത്. മഹാഭക്തനായ പ്രഹ്ലാദൻ നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കണത്, ഭഗവാനെ അങ്ങയുടെ പാതാരവിന്ദങ്ങളില് ഭക്തിയുത സേവനം ചെയ്യാൻ കൂടുതൽ ശക്തി തരണേ എന്നാണ് വീണ്ടും വീണ്ടും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത് എന്നാണ്. അപ്പോ ഭഗവാനോടുള്ള ആ ആസക്തി ഉണ്ടല്ലോ,
അത് ശക്തമാവണം, സ്ഥിരമാവണം. അതാണ് പ്രഹ്ലാദന്റെ ആവശ്യം. കൃഷ്ണാവബോധം അതുപോലെ ഭക്തിയുത സേവനം കൊണ്ട് ലഭിക്കണ ആനന്ദം അതുല്യമാണ് എന്നൊരു ഭക്തൻ മനസ്സിലാക്കുന്നുണ്ട്. കൃഷ്ണാവബോധത്തോട് നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖം അതീന്ദ്രിയമാണ്, അളവറ്റതാണ്. ഇതുപോലെയുള്ള ദിവ്യാനന്ദം വേറെ ഒന്നിൽ നിന്നും കിട്ടില്ല. അതുകൊണ്ട് ഒരു യഥാർത്ഥ ഭക്തൻ മറ്റ് സിദ്ധികൾക്കൊന്നും ആഗ്രഹിക്കില്ല. മറ്റു പ്രവൃത്തികളിൽ നിന്നൊക്കെ ലഭിക്കണ ആ അനുഭൂതികളുടെ പാരാവാരം അതുണ്ടല്ലോ, ആ സമുദ്രം, അത് കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. അതൊരു സമുദ്രം ഉണ്ടെങ്കിലും ശരി, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്ന ഒരു തുള്ളി ആനന്ദത്തിനേക്കാളൊക്കെ എത്രയോ താഴെയാണ് അത്. ഇവ തമ്മിൽ താരതമ്യപ്പെടുത്താൻ തന്നെ സാധിക്കില്ല. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന് ഒരു കൊലാവേജ ശ്രീധരൻ എന്നുള്ള ഒരു മഹാഭക്തൻ ഉണ്ടായിരുന്നു. കൊലാവേജ ശ്രീധരൻ. അദ്ദേഹം ദരിദ്രനായിട്ടുള്ള ഒരു ഭക്തനാണ്. വാഴയിലകള് എടുത്തിട്ട് കുമ്പിള് കുത്തി വിൽക്കുകയാണ് അയാളുടെ ജോലി. ഒരു അത്ര വരുമാനം ഉണ്ടാവില്ല, നമുക്കറിയാം. എന്നിട്ടും ആ വരുമാനത്തിന്റെ പകുതിയും ഗംഗാപൂജയ്ക്ക് വേണ്ടി ചെലവഴിക്കുകയാണ് ചെയ്യുക. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരിക്കല് ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി. അപ്പോ ഇദ്ദേഹം പറയാണ്, എനിക്ക് ഭൗതിക സമ്പത്ത് ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അതൊക്കെ തിരസ്കരിച്ചു. അപ്പോ ഇന്നത്തെ എന്റെ സ്ഥിതി ഉണ്ടല്ലോ, അതിൽ ഞാൻ സംതൃപ്തനാണ്. അങ്ങയുടെ പാതാരവിന്ദങ്ങളില് ഭക്തി ഉണ്ടാവണം, അത് മാത്രമേ എനിക്ക് വേണ്ടൂ എന്നാണ് കൊലാവാച ശ്രീധരൻ പറഞ്ഞത്. അപ്പൊ യഥാർത്ഥ ഭക്തന്റെ മനോഭാവം അതാണ്. 24 മണിക്കൂറും ഭക്തിയുത സേവനത്തിൽ മുഴുകാൻ കഴിഞ്ഞാല് അതിലധികം അവർക്ക് ഒന്നും ആഗ്രഹമില്ല. ഈശ്വരനിൽ ലയിച്ചിട്ടുള്ള മുക്തി പോലും അവര് ആഗ്രഹിക്കണില്ല. കൃഷ്ണ ഭക്ത നിഷ്കാമ ദൈവശാന്ത ഭുക്തി മുക്തി സിദ്ധി അദൈവ സകല ശാന്ത. അതൊക്കെയും അശാന്തി തരുന്നതാണ്. ആ കൃഷ്ണനിലെ നിഷ്കാമ ഭക്തി അതാണ് ശാന്തത തരുന്നത് എന്ന്. ഭൗതിക ആഗ്രഹങ്ങള് നമുക്ക് ഇപ്പോഴും ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ ആനന്ദം കിട്ടാത്തത്. നമ്മളുടെ ആ ഭൗതിക ആഗ്രഹങ്ങളൊക്കെയും നമ്മുടെ ഉള്ളിൽ നിന്ന് പോണം. അപ്പോഴാണ് നമുക്ക് ആ ആധ്യാത്മിക ആനന്ദം അനുഭവിച്ചറിയാൻ സാധിക്കുള്ളൂ എന്നാണ്. യഥാർത്ഥ ഭക്തന് ഒരു വക സുഖത്തിന്റെയും കുറവുണ്ടാവില്ല. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് അയാൾക്ക് വേറെ ഒന്നും ആഗ്രഹവും ഉണ്ടാവില്ല. മറ്റെന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടായാല് അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആ ആഗ്രഹം നിറവേറ്റുകയും ചെയ്യും. ശുദ്ധഭക്തന്റെ ആഗ്രഹങ്ങളൊക്കെയും ഭഗവാൻ നിറവേറ്റും എന്നാണ്. അപ്പൊ സിദ്ധികൾ കൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതൊക്കെയാണ് നമ്മളിപ്പോ പറഞ്ഞതൊക്കെയാണ് ഈ മൂന്നാമത്തെ മോക്ഷ ലഘുക്തകൃത് എന്നുള്ള മോക്ഷ ലഘുക്തകൃത് എന്നുള്ള ആ ഭാവഭക്തിയിൽ വരുന്ന ടോപ്പിക്കിന്റെ കാര്യങ്ങള്. അടുത്തത് സുദുർലഭ, അതിനെ കുറിച്ച് പറയാം. യഥാർത്ഥ ഭക്തിയുത സേവനത്തിന്റെ അപൂർവതയാണ്. ഈ ഭക്തിയുത സേവനം എല്ലാവർക്കും കൊടുക്കില്ല, എല്ലാവർക്കും ലഭിക്കില്ല. അത് എന്താണ് കാരണം? കൃഷ്ണൻ ഭക്തിയുത സേവനത്തിനുള്ള അവസരം എല്ലാവർക്കും നൽകില്ല. ഭൗതിക ലാഭങ്ങളോ മോക്ഷം തന്നെയോ അദ്ദേഹം ചിലപ്പോൾ ഒരാൾക്ക് കൊടുത്തു എന്ന് വരാം. എന്നാലോ ഭക്തിയുത സേവനം നടത്താനുള്ള അനുഗ്രഹം അത് അത്ര എളുപ്പമൊന്നും ലഭിക്കില്ല. ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമേ ഈ അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധ ഭക്തനായിട്ടുള്ള ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്താൻ സാധിക്കും. മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. അപ്പൊ എങ്ങനെയാണ് എല്ലാവർക്കും ശുദ്ധഭക്തി സേവനം കിട്ടുന്നില്ല? അതെന്താണ് കാരണം? ഒരു ഭക്തനായിട്ടുള്ള ആത്മീയ ഗുരു വേണം. ഭഗവാൻ കൃഷ്ണന്റെയും രണ്ടുപേരുടെയും അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തില് ഒരാൾക്ക് എത്താൻ പോലും സാധിക്കുള്ളൂ. അത്രയും ദുർലഭമാണ്. ദുർലഭം എന്ന് പറഞ്ഞാൽ തന്നെ കിട്ടാൻ പറ്റാത്തത്. അപ്പൊ സുദുർലഭം എന്ന് പറഞ്ഞാലോ കിട്ടാൻ വളരെ പ്രയാസം.
ഭക്തിയുത സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച് തന്ത്രശാസ്ത്രത്തില് മഹാദേവൻ സതീദേവിയോട് പറയുന്നുണ്ട്. എന്താ പറയണേ? വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയ ഹരേ മാതാജി കൃഷ്ണ മാതാജി. കേൾക്കുന്നില്ല മാതാജി. കേൾക്കണമെന്നില്ല മാതാജി. ഇപ്പൊ കേൾക്കാമോ? ഇപ്പൊ കേൾക്കാം. ഇപ്പൊ കേൾക്കുന്നു. ഹരേ കൃഷ്ണ. അതായത് ഒരു തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയണതാണ്, വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ഒരു ദാർശനികന് ഭൗതികമായിട്ടുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ സാധിച്ചേക്കാം. വേദപ്രോക്തങ്ങളായിട്ടുള്ള തപോനുഷ്ഠാനങ്ങളിലൂടെ ആചാരങ്ങളുടെ വിധാനത്തിലേക്ക് ചിലപ്പോൾ ഉയരാൻ കഴിഞ്ഞേക്കാം ഒരാൾക്ക്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ തപാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ നമുക്ക് ധർമാചാരത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാം. അതിലൂടെ ചിലപ്പോൾ ഭൗതിക സുഖങ്ങളൊക്കെ പരമാവധി നേടുകയും ചെയ്യാം. പക്ഷെ അവ ഒന്നും ഭക്തിയുത സേവനത്തിനുള്ള അവസരം നൽകണില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവൂല്ല അല്ലെ? ആ ഭക്തിയുത സേവനത്തിന് സാധിച്ചാൽ മാത്രമേ നമുക്ക് ഈ ജനിമൃതികൾ ഒടുങ്ങുള്ളൂ. ഇപ്പൊ കേവലം സ്വപ്രയത്നം കൊണ്ടോ ആധികാരികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ഭക്തി സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാനാവില്ല എന്ന് പ്രയത്നം കൊണ്ടോ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ചത് കൊണ്ടോ ഒന്നും ഭക്തി സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാനാവില്ല എന്ന് പ്രഹ്ലാദൻ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഭൗതിക അഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടി പരിശുദ്ധ ഭക്തന്റെ പാതാരവിന്ദങ്ങളിലെ ആ പൊടി കൊണ്ട് അനുഗ്രഹീതരാവണം എന്നാൽ മാത്രമേ നമുക്ക് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും നമുക്കൊരു പ്രാമാണികനായിട്ടുള്ള ഒരു ഗുരു ഉണ്ടായേ മതിയാവൂ. അങ്ങനെയുള്ള ഒരു ഗുരുവിന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന്റെ ആജ്ഞയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചിട്ട് മാത്രമാണ് നമുക്ക് ഈ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. യഥാർത്ഥ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത ആണ് ഇവിടെ വിവരിക്കുന്നത് അല്ലെ? സുദുർലഭ എന്നുള്ള ടോപ്പിക്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ നാരദൻ യുധിഷ്ഠിരനോട് പറയുന്നത്, രാജൻ മുകുന്ദൻ എന്നുകൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യ സംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവകാര്യങ്ങളിലുമുള്ള ഉപദേശകനും എല്ലാം അങ്ങാണ് അല്ലെ? ആ ഭഗവാനാണ് പാണ്ഡവരുടെ കൂടെ എല്ലാത്തിനും സുഹൃത്തായിട്ടും ഉപദേശകനായിട്ടും ഗുരുവായിട്ടും അല്ലെ തേരാളിയായിട്ടും ഒക്കെ. അപ്പോ അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും അദ്ദേഹം തന്നെയാണ്. യുധിഷ്ഠിരനോട് പറയാണ് നാരദ മഹർഷി. അപ്പോ സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ് ഭഗവാൻ. വ്യക്തിപരവും കുടുംബപരവുമായിട്ടുള്ള കാര്യങ്ങളിൽ ഒക്കെയും അദ്ദേഹമാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. അപ്പൊ പലപ്പോഴും സേവകനെ പോലെ അദ്ദേഹം കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കാറുണ്ട്. അങ്ങൊക്കെ എത്ര ഭാഗ്യവാനാണ്. ഭഗവാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യണ ഈ കാര്യങ്ങള് മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കുമോ എന്നാണ്. അപ്പോ ചിലവർക്കൊക്കെ പെട്ടെന്ന് മോക്ഷമൊക്കെ ഭഗവാൻ കൊടുത്തു എന്ന് വരും. പക്ഷേ ഭക്തിയുത സേവനം എന്നുള്ള ആ ഒരു ദിവ്യ അനുഗ്രഹം നൽകണത് വളരെ അപൂർവമാണ്. കാരണം എന്താണ്? ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുകയാണ്. അപ്പൊ ഭക്തന്റെ ദാസനാവുകയാണ് ഭഗവാൻ അല്ലേ? അപ്പൊ യുധിഷ്ഠിരൻ പറയണത് പ്രഹ്ലാദാണ് വലിയ ഭക്തൻ എന്നാണ്. അപ്പോഴാണ് നാരദ മഹർഷി പറയണേ, അങ്ങാണ് ഏറ്റവും ഭാഗ്യവാൻ. നിങ്ങളുടെ കൂടെയാണ് ഭഗവാൻ എല്ലാ കാര്യങ്ങൾക്കും നിന്നത് എന്ന് പറയാണ്. അപ്പോ എന്തുകൊണ്ടാണ് ഭക്തിയുത സേവനം അപൂർവമാണ് എന്ന് പറയുന്നത്? ഭക്തിയുത യഥാർത്ഥ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത ഉള്ളത് എന്താണ് കാരണം? ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യണത് എന്ന് നമുക്കറിയാം. അംബരീഷ് രാജാവിന്റെ കഥ അല്ലെ? ഭക്തന്റെ ദാസനാണ് ഭഗവാൻ എന്ന് അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട് അല്ലെ? അടുത്തത് ഈ സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്നുള്ളതാണ്. പ്രേമഭക്തിയിൽ വരുന്നതാണ് അടുത്ത ടോപ്പിക്. സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്ന് പറഞ്ഞാല്
ഉയർന്ന ശുദ്ധ ഭക്തിയുത സേവനാണ് അല്ലെ പ്രേമഭക്തി. ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള ആ സുഖത്തിനെയാണ് പറയണേ സാന്ദ്രാനന്ദ വിശേഷാത്മാ. ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം അതുണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം, അതാണ് ഭക്തിയുത സേവനമാകുന്ന ആ മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ല എന്ന് രൂപഗോസ്വാമി പറയണത്. ബാക്കി ആനന്ദങ്ങളുടെ സാഗരം ഉണ്ടെങ്കിലും ഈ ഭക്തിയുത സേവനം കൊണ്ട് ലഭിക്കുന്ന ആനന്ദത്തിന്റെ ഒരു തുള്ളി പോലും ഇത് ഈ സാഗരത്തിനേക്കാളൊക്കെ മികച്ചതാണ് എന്ന്. ഇപ്പൊ അതർ ഡിസയേഴ്സ് ഒന്നുമില്ലാതെ നമ്മൾക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ പ്രേമഭക്തിയിലേക്ക് വരിക, സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്നുള്ള ആ നിലയിലേക്ക് വരിക. 20ാമത്തെ പേജില് അവസാനത്തെ പാരഗ്രാഫ് ആരാ വായിക്കുക? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജു പറയുന്നു, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയനാനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളുമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ശ്രീധര സ്വാമികൾ എഴുതിയ ഭാഷ്യമായ ഭാവാർത്ഥ ദീപ്തിയിൽ പറയുന്നു, ഭഗവാനെ, അങ്ങയുടെ ഭക്തി രസാമൃത സിന്ധുവിൽ നീന്തി തുടിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരും അങ്ങയുടെ ലീലാവിനോദങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ ആനന്ദം അനുഭവിക്കുന്നവരുമായ അപൂർവം ചിലർക്ക് മാത്രം അറിയാം പരമാനന്ദം എന്താണെന്ന്. മാതാനുഷ്ഠാനങ്ങളിൽ നിന്നോ എന്തിനേറെ മോക്ഷത്തിൽ നിന്നോ ലഭിക്കുന്ന പ്രോന്നത സുഖത്തെ പോലും നിസാരമാക്കി തീർക്കുന്നതാണ് ആ പരമാനന്ദമെന്ന് അവർ മാത്രം അറിയുന്നു. ഇങ്ങനെയുള്ള അതീന്ദ്രിയത കൈവരിച്ച ഭക്തൻ ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന്റെ മുന്നിൽ മറ്റാനന്ദമെല്ലാം വെറും പെരുവഴിയിലെ വൈക്കോൽ തുറുമ്പായി മാത്രമേ കണക്കാക്കാനുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഹരിഭക്തി സുധോദയത്തില് നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തില് പ്രഹ്ലാദ് മഹാരാജ എന്താ പറയണേ? ഭഗവാനോട് പറയാണ്, ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായി അല്ലേ, ദർശനം ഉണ്ടായി. അങ്ങനെ ആ ആനന്ദം, ആ ഭഗവാനെ കണ്ടുകൊണ്ട് ആ ആനന്ദം അനുഭവിക്കുകയാണ്. ആ പരമാനന്ദ സാഗരത്തില് ഞാൻ എങ്ങനെ മുങ്ങി പോവാണ് ഭഗവാനെ എന്ന്. ഈ ആനന്ദ സാഗരത്തിനോട് തുലനം ചെയ്യുമ്പോള് ബ്രഹ്മാനന്ദമൊക്കെ ഉണ്ടല്ലോ, അത് സാഗരല്ല. ഈ പശുവിന്റെ കുളമ്പ് പതിഞ്ഞിട്ട് ഒരു ചെറിയൊരു കുഴി ഉണ്ടാവും അല്ലെ, അതിലെ വെള്ളം എത്രയുണ്ടാവും? സാഗരം എവിടെ കിടക്കണു അല്ലേ, അത്രക്കേ ഉള്ളൂ എന്നാണ്. അങ്ങയുടെ ആ സാന്നിധ്യം തരുന്ന ആ അതീന്ദ്രിയ ആനന്ദം ഒരു സാഗരമാണ്. മറ്റുള്ളതൊക്കെ വെറും കാലിക്കുളമ്പ് പതിഞ്ഞ ഉണ്ടായ കുഴിയിലെ വെള്ളം പോലെ അത്ര നിസ്സാരമാണ് എന്ന് പറയാണ്. അതുപോലെ ഈ ഭഗവാന്റെ സാന്നിധ്യത്തിൽ കിട്ടുന്ന ആ ഭക്തിരസ അമൃത സിന്ധുവില് നീന്തി തുടിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരും, അതുപോലെ ഭഗവാന്റെ ആ ലീലാ വിനോദങ്ങളെ പ്രകീർത്തിക്കുന്നതില് ആനന്ദം കണ്ടെത്തുന്നവരുമായിട്ടുള്ള ആ ഭക്തർക്കേ അറിയുള്ളൂ ഈ പരമാനന്ദത്തിനെ കുറിച്ച്. അതറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഈ ഭൗതിക ആനന്ദങ്ങളൊക്കെ എത്ര തുച്ഛമാണ് എന്നുള്ളത് അല്ലെ. വേറെ ഒന്നിൽ നിന്നും ഈ ഉന്നതമായ ആനന്ദം ലഭിക്കില്ല എന്നാണ്. ഇങ്ങനെ അതീന്ദ്രിയ കൈവരിച്ച ഭക്തൻ ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന്റെ മുമ്പിൽ മറ്റ് ആനന്ദമെല്ലാം വെറും പെരുവഴിയിലെ വൈക്കോൽ തുരുമ്പായി മാത്രമേ കണക്കാക്കുള്ളൂ. അവർക്ക് വേറെ ആനന്ദം ഒന്നും വേണ്ട അല്ലേ. അവർക്കങ്ങു രത്നം ചരൽക്കല്ലു പോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്ന് പറയും അല്ലെ. മഹാത്മാക്കളുടെ മുമ്പില് പണത്തിനോ ധനത്തിനോ അല്ലെങ്കിൽ നാരിക്കോ ഒന്നും പ്രാധാന്യമില്ല അല്ലെ. അവരെന്താ കണക്കാക്കുക? അവർക്കങ്ങ് രത്നം ചരൽക്കല്ലു പോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ
പോലെ എന്നാണ് അല്ലേ. ആ ഭഗവാന്റെ ആ അതീന്ദ്രിയ ആനന്ദം അനുഭവിച്ചറിഞ്ഞ ഒരാൾക്ക് മറ്റ് ഈ ഭൗതികതയിൽ എന്തുണ്ടായിക്കോട്ടെ അതോടെ ഒന്നും താല്പര്യം ഉണ്ടാവില്ല എന്നാണ്. അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മാ എന്നുള്ള ആ പ്രേമഭക്തിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കണത് അല്ലേ. നല്ലോണം മനസ്സിലാക്കി പോണം കേട്ടോ. എല്ലാം സംശയമുള്ളതൊക്കെ തീർക്കണം. ആ ഭഗവാനെ അറിഞ്ഞാലുള്ള ആനന്ദം ഉണ്ടല്ലോ, അത് വേറെ ഒന്നിനോടും ഒക്കില്ല. മറ്റുള്ള ആനന്ദമൊക്കെ ഒരു കടലിനോളം ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഈ കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന്റെ ഒരു തുള്ളി പോലും ഈ സമുദ്രത്തിനേക്കാൾ ഉന്നതമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അടുത്തത് 6-ാമത്തെ ശ്രീകൃഷ്ണ ആകർഷണി. ആരാ വായിക്കുക? ആദ്യത്തെ പാരഗ്രാഫ് വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ. ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നുവെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുത സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുത സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. കൃഷ്ണനെ മദനമോഹൻ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. എന്നാൽ രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷകത്വം ഉണ്ട്. കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് ഭക്തന്മാർ രാധാറാണിയെ മദനമോഹന മോഹിനി എന്ന് വിളിക്കുന്നത്. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ എന്നർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ കൃഷ്ണ. ഭക്തിയുത സേവനം ചെയ്യ എന്ന് പറഞ്ഞ അത് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ് എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. ഭഗവാന് രാധാറാണിയോട് എന്താ ഇത്രയും സ്നേഹം അറിയോ? ഭഗവാനെ സേവിക്കുക, അത് മാത്രാണ് രാധാറാണിയുടെ ലക്ഷ്യം അല്ലേ. അതുകൊണ്ടാണ് രാധാറാണിയോട് ഇത്രയ്ക്ക് ഇഷ്ടം ഭഗവാന്. അപ്പോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയുത സേവനത്തിന്റെ ആ പ്രതീകം എന്ന് പറയണത് രാധാറാണിയാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞ കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം എന്നാണ്. കോടി കന്ദർപ്പന്മാര് കാമദേവന്മാര് വന്നാല് അവരെക്കാളുള്ള സൗന്ദര്യം, ഒരു കാമദേവൻ തന്നെ വലിയ സുന്ദരനാ അല്ലേ. അപ്പൊ കോടി കാമദേവന്മാരെക്കാൾ സുന്ദരനാണ് ഭഗവാൻ കൃഷ്ണൻ. ആ മദനമോഹനൻ എന്നാണ് പറയാ. ആ മദനമോഹനനെ പോലും മോഹിപ്പിക്കുന്നവളാണ് രാധാറാണി. മദനമോഹന മോഹിനിയാണ് അല്ലേ. അപ്പോ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ഉണ്ട് ഭഗവാൻ കൃഷ്ണന്. രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷകത്വം ഉണ്ട്. കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അപ്പോ എല്ലാവരെയും ആകർഷിക്കുന്നവൾ എന്നാണ് അർത്ഥം. എന്തുകൊണ്ടാണ് അങ്ങനെ രാധാറാണി എല്ലാവരെയും ആകർഷിക്കുന്നവളാകുന്നത്? ആ ഭഗവത് സേവനം അല്ലേ, ആ കൃഷ്ണാവബോധത്തോടെയുള്ള ആ ഭക്തിയുത സേവനം, ഉന്നത ഭക്ത അത് രാധാറാണിയാണ്. അതുകൊണ്ടാണ് ഈ രാധാറാണിയെ എല്ലാവരാലും ആകർഷിക്കപ്പെടുന്നത് എന്ന് പറയുന്നത്. അടുത്ത പാരഗ്രാഫ് വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ഭക്തിയുത സേവനം നടത്തുക എന്ന രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നാണ്. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണത നേടാനായി സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിയുത സേവനം എന്നത് ഭൗതിക ലോകത്തിലെ പ്രവർത്തനമല്ല, അത് രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. മഹാത്മാക്കളൊക്കെ ദൈവീയ പ്രകൃതിയുടെ അന്തശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിൽ എന്നർത്ഥം. അങ്ങനെ കൃഷ്ണന്റെ അന്തശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഏറ്റവും ഉന്നത ഭക്തയായിട്ടുള്ള ആ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുകയാണ് നമ്മൾ വേണ്ടത് അല്ലേ. അപ്പോ ഈ വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളൊക്കെ ഭക്തിയുത സേവനത്തില് പൂർണ്ണത നേടാനായിട്ട് സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുകയാണ്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലേ, നാരദരോട് ഒരിക്കൽ പറഞ്ഞു, സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ പുനഃ ബിനാ രാധാ പ്രസാദേന
മത്പ്രസാദോ ന ലഭ്യതേ. എന്ന് വെച്ചാല് സത്യമാണ്, 100 വട്ടം സത്യം പറയാണ്, അത് അത്ര ഉറപ്പിച്ചു പറയാണ്. സത്യം സത്യം പുനഃസത്യം സത്യമേവ പുനഃ പുനഃ ബിനാ രാധാ പ്രസാദേന. രാധയുടെ പ്രസാദം ഇല്ലാതെ മത്പ്രസാദോ ന ലഭ്യതേ, എന്റെ പ്രസാദം കിട്ടില്ല. അപ്പൊ കൃഷ്ണഭക്തി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ രാധാറാണി റെക്കമെൻഡ് ചെയ്യണം. രാധാറാണിയാണ് ടിക്കറ്റ് തരുന്നത് കൃഷ്ണഭക്തിയിലേക്കുള്ളത്. അപ്പൊ നമ്മള് രാധാറാണിയുടെ ഭക്തരാവണം, രാധാറാണിയുടെ കാൽപാദങ്ങള് പാതക പിന്തുടരണം എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത പാരഗ്രാഫ് ഒരാൾ വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീകൃഷ്ണനും ഇത് ശരിവെക്കുന്നു. പ്രിയപ്പെട്ട ഉദ്ധവ, എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗ സാധനങ്ങളിൽ നിന്നോ ദാർശനികമായ ഊഹാഭോഗങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ തപോനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. ഇപ്പറഞ്ഞവയൊക്കെ വളരെ നല്ലത് തന്നെ. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. ഹരേ കൃഷ്ണ മത. ഹരേ കൃഷ്ണ. അപ്പൊ ഭാഗവതത്തിലും ഭഗവാൻ ഉദ്ധവരോട് പറയുന്നുണ്ട് അല്ലെ, ഉദ്ധവ ഉപദേശത്തില് പറയുന്നുണ്ട്. അപ്പോ ഈ യോഗ സാധനകള്, ഊഹാപോഹങ്ങള്, വേദാന്ത പഠനങ്ങള്, തപോനുഷ്ഠാനങ്ങള്, ദാനധർമ്മങ്ങള്, ഇതൊന്നും അല്ല ഭഗവാനെ ആകർഷിക്കണത്. ദിവ്യമായിട്ടുള്ള സ്നേഹത്തോടെ ഭക്തന്മാര് ഭഗവാന് ചെയ്യുന്ന ആ സേവനം, അതാണ് ഏറ്റവും ഉയർന്നത്. അതാണ് ഭഗവാനെ ആകർഷിക്കുന്നത് എന്ന് ഭഗവാൻ തന്നെ ഇവിടെ പറഞ്ഞു തരികയാണ്. ഓ, അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. അടുത്ത ആള് വായിക്കട്ടെ മാതാജി. ഭക്തിയുടെ സേവനത്തിലൂടെ കൃഷ്ണൻ എങ്ങനെയാണ് സ്വഭക്തന്മാർ ആകർഷിക്കപ്പെടുന്നതെന്ന് ശ്രീമദ് ഭാഗവതം 7, 10, 48, 49 വിശദീകരിക്കുന്നു. പ്രഹ്ലാദന്റെ പ്രശസ്തികളെ യുധിഷ്ഠിരൻ പ്രകീർത്തിക്കുമ്പോൾ നാരദൻ അദ്ദേഹത്തോട് പറയുന്ന ഭാഗമാണിത്. ഭക്തൻ എപ്പോഴും മറ്റു ഭക്തന്മാരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കും. യുധിഷ്ഠിരൻ പ്രഹ്ലാദന്റെ ഭക്തന്റെ വീക്ഷണമാണിത്. താൻ കേമനാണെന്ന് യഥാർത്ഥ ഭക്തൻ ഒരിക്കലും കരുതുകയില്ല. മറ്റു ഭക്തന്മാർ തന്നേക്കാൾ ശ്രേഷ്ഠനാണെന്ന് അവർ കരുതുന്നു. യുധിഷ്ഠിരന്റെ വിചാരം ഇങ്ങനെയായിരുന്നു: പ്രഹ്ലാദ മഹാരാജാവാണ് യഥാർത്ഥ ഭക്തൻ, അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ ഒന്നുമല്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നാരദൻ അദ്ദേഹത്തോട് പറഞ്ഞു: രാജൻ, നിങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. പരമപുരുഷനായ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച് സാധാരണ മനുഷ്യന്റെ രൂപത്തിൽ നിങ്ങൾക്ക് പ്രത്യക്ഷനാകുന്നു. എല്ലാ പരിതസ്ഥിതിയിലും അദ്ദേഹം നിങ്ങളോടൊപ്പമുണ്ട്. അന്യരിൽ നിന്ന് സ്വയം മറഞ്ഞു നിന്നുകൊണ്ട് അദ്ദേഹം സദാ നിങ്ങളോടൊപ്പം ജീവിക്കുന്നു. അദ്ദേഹം ഭഗവാനാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സഹോദരൻ, സുഹൃത്ത് എന്നീ നിലകളിൽ മാത്രമല്ല, ദൂതനായി പോലും ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കാൾ ഭാഗ്യവാന്മാരായി ഈ ലോകത്ത് ആരുമില്ലെന്ന് അറിഞ്ഞുകൊള്ളുക. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറയണേ, ഭാഗവതത്തില് പ്രഹ്ലാദന്റെ പ്രശസ്തികളെയൊക്കെ യുധിഷ്ഠിരൻ പറയാണ്. യുധിഷ്ഠിരൻ അല്ലെങ്കിലും ഒരു ശുദ്ധ ഭക്തൻ എന്താ പറയാ, ഞാൻ കേമ ഭക്തനാണ് എന്ന് ആരും പറയില്ല അല്ലെ, ഭക്തിയുള്ളവര് പറയില്ല. അല്ലാത്തവര് പറയും ഞാൻ ഭക്തനാ എന്നൊക്കെ പറഞ്ഞു നടക്കും. അങ്ങനെ ഞാൻ ഭക്തനാണ് എന്ന് പറഞ്ഞു നടക്കുന്നവര് ശരിയായ ഭക്തരാവണം എന്നില്ല. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തൻ ഒരിക്കലും താൻ കേമനാണ് എന്ന് കരുതില്ല എന്നാണ്. മറ്റുള്ള ഭക്തന്മാരെ കാണുമ്പോ പറയും, ഓ അദ്ദേഹം നല്ല ശ്രേഷ്ഠനായിട്ടുള്ള ഭക്തനാണ് കേട്ടോ, അങ്ങനെ പറയും. അതുപോലെയാണ് യുധിഷ്ഠിരൻ പറഞ്ഞത്. പ്രഹ്ലാദ് മഹാരാജാവ് വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഉത്തമ ഭക്തനാണ്. ആ ആളുടെ മുമ്പില് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല, ഞാൻ ഏറ്റവും ചെറുത് എന്ന് പറയാണ്. അപ്പോഴാണ് നാരദ മഹർഷി അദ്ദേഹത്തിനോട് പറഞ്ഞത്, നിങ്ങളാണ് ഏറ്റവും ഭാഗ്യവാന്മാര് പാണ്ഡവര് അല്ലെ. ഭഗവാൻ മനുഷ്യാവതാരത്തില് വന്നപ്പോഴ് എപ്പോഴും ഇവരോടൊപ്പം തന്നെ ആയിരുന്നു അല്ലെ. എല്ലാവർക്കും ദർശിക്കാൻ സാധിച്ചിരുന്നുവെങ്കിലും യുധിഷ്ഠിരനോ അതുപോലുള്ള കൗരവർക്കൊന്നും ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല അല്ലെ. ശിശുപാലൻ, കംസൻ അങ്ങനെയുള്ളവരൊക്കെ വെറും ഒരു ഇടയ ചെറുക്കനായിട്ട് മാത്രം കരുതി. എന്നാൽ ഇവർക്ക് പാണ്ഡവർക്ക് അറിയാം അല്ലെ, ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം ഒക്കെ അവര് മനസ്സിലാക്കി. അവർക്ക് വേണ്ടി ഭഗവാൻ ഒരു ദൂതനെ പോലെ, ഒരു തേരാളിയെ പോലെ, സഹോദരൻ, സുഹൃത്ത് എന്നീ നിലകളിലൊക്കെ അവരോടൊപ്പം വർത്തിച്ചു. അപ്പൊ അവരെക്കാളും ഭാഗ്യവാന്മാരായിട്ട് ഈ ലോകത്ത് ആരുമില്ല എന്ന് നാരദ മഹർഷി പോലും പറയാണ്. അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. ആര് വായിക്കുക? ഹരേ കൃഷ്ണ മാതാജി. ഭഗവത്ഗീതയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാൻ ഒരു സഹോദരനായിട്ടേ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ദ കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ, സുഹൃത്തെ എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ച് അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠനാണ് അങ്ങ്. അപ്പോൾ അതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠന്മാരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ ആ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിനു കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിയൂത സേവന എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നുള്ളതിന് തെളിവാണിത്. ഭഗവാനെ പോലും ആകർഷിക്കാൻ ശക്തമാണത്. ദൈവം മഹാനാണ്. ഭക്തിയുത സേവനം അതിലും മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു. അതിന്റെ മൂല്യം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാനാവുകയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ അർജുനൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഭഗവത്ഗീതയിലും നമ്മൾ കണ്ടു അല്ലേ, ഞാൻ അനാദരവ് കാണിച്ചിട്ടുണ്ട് പലപ്പോഴും. അങ്ങയുടെ ഈ സർവജ്ഞത്വം, അദ്ദേഹം ആ ശ്രേഷ്ഠരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതമനാണ് ഭഗവാൻ എന്നുള്ള ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ഞാൻ പലപ്പോഴും പെരുമാറിയിട്ടുണ്ട് എന്നായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. അപ്പൊ ഭഗവാനായിരുന്നിട്ടും ഭഗവാൻ എന്താണ് എല്ലാ കാര്യങ്ങളിലും അവരുടെ കൂട്ടത്തിൽ തന്നെ കഴിച്ചുകൂട്ടി. സ്നേഹത്തിലും സൗഹൃദത്തിലും ഒക്കെ ഭഗവാൻ അവരുടെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോ ഭക്തിയുഗ സേവനം എന്നുള്ള ആ പ്രക്രിയ എത്ര ശ്രേഷ്ഠാണ് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അവരെല്ലാവരും ഉത്തമ ഭക്തര് തന്നെയായിരുന്നു അല്ലെ. അവരുടെ സേവനത്തിൽ തൃപ്തനായിട്ട് ഭഗവാൻ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഭഗവാൻ തയ്യാറാവുകയാണ്. അപ്പൊ ഭഗവാനെ പോലും ആകർഷിക്കാൻ ശക്തിയുണ്ട് ഭഗവത് സേവനത്തിന് എന്നാണ്. അപ്പൊ ദൈവം മഹാനാണ്, ഭക്തിയുത സേവനോ അതിലും മഹത്തരാണ്. കാരണം അത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. അതിന്റെ മൂല്യം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോ സിദ്ധികൾ കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് നമുക്ക് മനസ്സിലായി. ഭൗതിക മുക്തി ആഗ്രഹിച്ചാല് ഭഗവാൻ അതൊക്കെ സാധ്യമാക്കും. പക്ഷേ ഈ ഭഗവത് ഭക്തി അതാണ് ലഭിക്കാൻ നമുക്ക് പ്രയാസം. എന്താ മുക്തി നമുക്ക് ഭക്തി ലഭിക്കാൻ പ്രയാസമായിട്ടുള്ളത്? അന്തരംഗ ശുദ്ധി വേണം അല്ലെ, എന്നാലേ ഭക്തി ഉണ്ടാവുള്ളൂ. ഇപ്പൊ കരുണാവതാരായിട്ടുള്ള നമ്മുടെ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും ഭക്തി ഉണ്ടാവാൻ അല്ലെ നാമസങ്കീർത്തനം വിതരണം ചെയ്തു. ഹാത്തിറാം ബാബ എന്നൊരാളുണ്ട്, തിരുപ്പതി ബാലാജി അവിടെ അടുത്താണ് ഹാത്തിറാം ബാബ. അദ്ദേഹം ഒരു രാമഭക്തനാണ്. അദ്ദേഹം ബാലാജിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയിട്ട് അവിടെ ദർശനത്തിന് വന്നപ്പോ നോർത്ത് ഇന്ത്യൻസിന്റെ ക്ഷേത്രം പോലെയല്ല അല്ലെ ഇവിടങ്ങളിലുള്ള ക്ഷേത്രം. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ല. മാതാജി കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഞാൻ എന്തുകൊണ്ട് കേൾക്കാം? ഇപ്പൊ കേൾക്കാമോ? ഇപ്പൊ കേൾക്കാം. ഹരേ കൃഷ്ണ. അപ്പോഴ് ഹാത്തിറാം ബാബ എന്ന് പറഞ്ഞിട്ട് ഒരു ഭക്തൻ ഉണ്ടായിരുന്നു. അപ്പൊ തിരുപ്പതി ബാലാജിയുടെ അടുത്താണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ശരിക്കും നോർത്ത് ഇന്ത്യൻ ആണ്, രാമഭക്തനാണ്. അപ്പോ എങ്ങനെയായാലും നോർത്ത് ഇന്ത്യയിലത്തെ ടെമ്പിളും ആ വർഷിപ്പ് രീതിയും ഡീറ്റി ആ മൂർത്തികളും വിഗ്രഹങ്ങളും ഒക്കെ വ്യത്യാസമുണ്ട് അല്ലെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ വരുമ്പോഴേ. അപ്പോഴ് ആ ബാലാജിയുടെ സൗന്ദര്യം കണ്ടിട്ട് മയങ്ങി ആ ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ട് മണിക്കൂറുകളോളം നിൽക്കുകയാണ് ഈ ഭക്തനെ. അങ്ങനെ വന്നപ്പോ ഈ സെക്യൂരിറ്റിക്ക് ആകെ സംശയമായി. അപ്പൊ അദ്ദേഹം ക്ഷേത്രത്തിന്റെ ഭാരവാഹികളെയൊക്കെ അറിയിച്ചു. അപ്പോഴ് ഇയാളെ പിടിച്ചു പുറത്താക്കുകയാണ് ക്ഷേത്രത്തിൽ നിന്ന്. നാളെ മുതൽ ക്ഷേത്രത്തിൽ വരരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പിന്നെ പ്രവേശനം അനുവദിച്ചില്ല. അപ്പൊ അദ്ദേഹത്തിനാണെങ്കിൽ സങ്കടം വന്നു, കരഞ്ഞു, ഉറങ്ങാനും സാധിക്കണില്ല. അങ്ങനെ ആയപ്പോ രാത്രിയായപ്പോ ഒരു സുന്ദര ബാലൻ വരികയാണ്. പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നില്ല, അപ്പൊ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും കളിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കളിച്ചു. അങ്ങനെ പിന്നെ ഇതൊരു പതിവായി. എന്നും ഇവര് ഈ നേരം വന്നാല് ഒരു സുന്ദര ബാലൻ ഇങ്ങനെ വരും, കളിക്കും.
എന്നിട്ട് പോകും കുറച്ച് കഴിയുമ്പോ. ഒരു ദിവസം ബാലൻ പോയി കഴിഞ്ഞപ്പോഴ് ഒരു ഹാരം, കഴുത്തിലുള്ള ഒരു നെക്ലസ് അവിടെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴ് അവിടെ നോക്കുമ്പോഴോ തിരുപ്പതി ബാലാജിയുടെ അവിടെ വിഗ്രഹത്തിൽ നോക്കുമ്പോൾ അവിടെ ഒരു ഹാരം കാണുന്നില്ല. അപ്പോഴ് അതറിഞ്ഞു ഈ ഹാത്തിറാം ബാബ അറിഞ്ഞു ഇങ്ങനെ അവിടെ നിന്ന് മിസ്സിങ് ആയിട്ടുണ്ട്, അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് അറിഞ്ഞു. അപ്പോൾ ഇദ്ദേഹം അതും കൊണ്ട് ഓടി ചെല്ലാണ്. ഇതാ ഇവിടെ ഉണ്ട്, എൻ്റെ അടുത്തൊരു ഹാരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചെല്ലുക. ഓ, നീയായിരുന്നോ കള്ളൻ, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആരാണ് കട്ടെടുത്തത് എന്ന് നോക്കുമായിരുന്നു. അങ്ങനെ ഇയാളെ പിടിച്ച് ജയിലിലിട്ടു. ജയിലിലിട്ടപ്പോ പറഞ്ഞു, അല്ല ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ കൂടെ ഒരു കുട്ടി കളിക്കാൻ വരും, ആ ബാലൻ പോയപ്പോഴാണ് ഇത് ഇവിടെ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞു. ഓ, നിന്റെ ഒരു ഭഗവാൻ വന്ന് നിന്റെ കൂടെ കളിക്കല്ലേ എന്ന് പറഞ്ഞു. എന്നാ അതെ അതേന്ന് പറഞ്ഞിട്ട് കൊറേ പറഞ്ഞു. അപ്പൊ ഒരാള് പറഞ്ഞു, എന്നാ ശരി, നിന്റെ മുറി ഉണ്ടല്ലോ, ആ മുറിയിൽ നിറയെ കരിമ്പ് കൊണ്ടേയിടും, ഇട്ടിട്ട് പറയും ഇത് മുഴുവനും നിന്റെ ഭഗവാൻ വന്നിട്ട് രാത്രി കഴിക്കുന്നുണ്ടോ, ഞാനൊന്ന് നോക്കട്ടെ, എന്നാല് നീ ഭഗവാനെ കണ്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ ധരിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ ഇനിയിപ്പോ എന്താ ചെയ്യാ, ആരാ ഇപ്പൊ ഇതൊക്കെ തിന്നാൻ വരിക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അപ്പോഴുണ്ട് ഒരു ആന, ഗംഭീരനായിട്ടുള്ള ഒരു ആന വരുന്നു. ആന വന്ന് വാതിലൊക്കെ ചവിട്ടി പൊളിക്കാൻ പറ്റും, എന്നിട്ട് ആ കരിമ്പെല്ലാം തിന്നാണ്. അപ്പോ ഇദ്ദേഹം പറയാണ്, ഹാത്തിറാം ഹാത്തിറാം, ആന രാമന്റെ ശ്രീരാമചന്ദ്രൻ തന്നെ ഹാത്തി എന്ന് വെച്ചാ ആനയുടെ രൂപത്തിൽ വരികയാണ് എന്ന് പറഞ്ഞിട്ട് ഹാത്തിറാം ഹാത്തിറാം എന്ന് സന്തോഷത്തോടെ വിളിച്ച് ഇങ്ങനെ പറയാണ്. അതിനുശേഷമാണ് ഇങ്ങേർക്ക് ഹാത്തിറാം ബാബ എന്ന് പേര് വന്നത്. അപ്പോ അങ്ങനെ വന്നിട്ട് ആന എല്ലാം കഴിച്ചിട്ട് പോവാണ്. അങ്ങനെ പിന്നെ എല്ലാവരും ഇത് മനസ്സിലാക്കി. അപ്പൊ ഇദ്ദേഹത്തിന് ശരിയാണ്, ഇദ്ദേഹം പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് മനസ്സിലാക്കി. അപ്പൊ എന്താണ് വരം വേണ്ടത് ഇനി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ തയ്യാറാക്കുന്ന ആ നിവേദ്യം ഉണ്ടല്ലോ, അത് ഭഗവാന് ഏറ്റവും ആദ്യം കൊടുക്കണം എന്ന് പറയാണ്. ഓ ശരി, കൊടുക്കാം. രാജാവും സമ്മതിച്ചു. രാജാവ് പിന്നെ ഇദ്ദേഹത്തിന് ഒരു ആശ്രമമൊക്കെ അവിടെ കെട്ടിക്കൊടുത്തു. ഇപ്പോഴും ആ ആശ്രമത്തിൽ നിന്നുള്ള നൈവേദ്യമാണ് എന്നും ഏറ്റവും ഒന്നാമത്തെ നിവേദ്യമായിട്ട് അവിടെ ബാലാജിക്ക് സമർപ്പിക്കണേ എന്നാണ് പറയണത്. അപ്പോ ഭഗവാൻ ആത്മാരാമനാണ് അല്ലെ. അപ്പൊ രാധാറാണിയോ ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. ദിവ്യ സ്നേഹം, അതാണ് രാധാറാണിയുടെ സ്നേഹം എന്നുള്ളത്. അതാണ് ഭഗവാനെ ആകർഷിക്കണതും. അപ്പൊ ഭക്തി എന്ന് പറയണത് ഭഗവാനേക്കാളും വലുതാണ് എന്നാണ്. അപ്പോ കനിഷ്ഠ അധികാരികള് എന്നൊക്കെ പറഞ്ഞ ആ ലെവലൊക്കെ ചിലപ്പോ നമുക്കൊക്കെ അതേ ലെവൽ ഉണ്ടാവുള്ളൂ. അതിൽ നിന്നൊക്കെ നമ്മൾ ഉയരണം. ആ കനിഷ്ഠ അധികാരിയുടെ ഒക്കെ ശ്രദ്ധ എന്ന് പറയുന്നത് ചഞ്ചലായിരിക്കും. ഇപ്പൊ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴണം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്നവരായിരിക്കും അല്ലെ. അങ്ങനെ തൊഴുന്ന സമയത്ത് അവിടെ ഏതെങ്കിലും ഒരു സിനിമാ നടനോ സെലിബ്രിറ്റിയോ വന്നാല് നമ്മുടെ ശ്രദ്ധ എവിടേക്കാ പോവാ? ആ സിനിമാ നടന്റെ അടുത്ത് പോവും അല്ലെ. അപ്പൊ നമ്മൾ പറയും വിഗ്രഹത്തിലുണ്ടല്ലോ ഭഗവാൻ, അത് അവിടെ തന്നെ ഉണ്ടാവും, ന്യായീകരിക്കും അല്ലെ. ഇദ്ദേഹത്തിന് ഇപ്പോഴേ കാണാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും ശ്രദ്ധ ആ സെലിബ്രിറ്റിയുടെ പിന്നാലെ പോവും. അത്രയേ ഉള്ളൂ നമ്മുടെ ഭക്തി എന്ന് പറയണത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാതിരിക്കാൻ ആർക്കാ സാധിക്കുക? ഒരു ശുദ്ധ ഭക്തനെ സാധിക്കുള്ളൂ. അയാളുടെ മുമ്പില് എന്ത് തന്നെ വന്നാലും അയാൾക്ക് ഒരു കുലുക്കോ ഉണ്ടാവില്ല അല്ലേ. അത്ര അയാള് മനസ്സിന് സ്ഥിരതയുള്ള ആളായിരിക്കും, സ്ഥൈര്യം ഉണ്ടായിരിക്കും. അപ്പോ ഇനി നമ്മള് പഠിക്കാൻ പോണത് അധ്യായം 2 നമ്മൾ കാണണത് സാധന. ആ സാധനയിലൂടെ നമുക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും ഭക്തിയില് എന്നാണ് നമ്മൾ 2-ാം അധ്യായത്തിൽ പഠിക്കുക. ഇപ്പൊ ശുദ്ധ ഭക്തന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഹരിദാസ് ഠാക്കൂറിന്റെ കഥ നമുക്ക് എടുക്കാം അല്ലെ ഉദാഹരണമായിട്ട്. അദ്ദേഹം എത്ര ജപം ചെയ്യണ ആളാണ്, നാമാചാര്യനാണ് അല്ലെ. ഒരു സുന്ദരിയെ പറഞ്ഞയച്ചു അദ്ദേഹത്തിന്റെ ആ തപോനിഷ്ഠകൾക്ക് മുടക്കം വരുത്താൻ. പക്ഷെ അദ്ദേഹത്തിന് ഒരു കുലുക്കം ഉണ്ടായില്ല. മറിച്ച് ആ സുന്ദരിയെ പോലും ഭക്തയാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെയാണ് ശുദ്ധഭക്തര്. ശുദ്ധഭക്തരുടെ സാമീപ്യം ഒരാളെ ശുദ്ധരാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ലെസണില് എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ മനസ്സിലായി പറയൂ.
ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ടോപ്പിക്കാണ് നമ്മൾ മോക്ഷ ലഘുത്ത കൃത്. അതാണ് നമ്മൾ പഠിച്ചത്. പരിശുദ്ധമായിട്ടുള്ള ഭക്തി സേവനം വളരെ വിരളമായി മാത്രമേ ലഭിക്കുള്ളൂ എന്നുള്ളതാണ്. അല്ല, അതല്ല, അത് സുദുർലഭ അല്ലെ. സ്വയം ഇന്ദ്രിയ ആനന്ദത്തില് എത്തിക്കണു ഒരാളെ. അതാണ് മോക്ഷ ലഘുത്ത കൃത് എന്ന് പറയണത്. അത് ഭാവഭക്തിയിൽ വരുന്ന ആദ്യത്തെയാണ്. അപ്പൊ അതിലെന്താ നമ്മൾ പഠിച്ചത്? ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്, ശ്രേഷ്ഠമായത്, നിത്യമായിട്ടുള്ളത് എന്നാണ്. ബാക്കിയുള്ള ഭൗതികതയിൽ നിന്നും ബ്രഹ്മാനന്ദത്തിൽ നിന്നും ഒക്കെ കിട്ടുന്ന ആനന്ദം തുച്ഛമായിട്ടുള്ളതാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. പിന്നെ ഏതാണ് ടോപ്പിക്ക് കിട്ടിയത് നമുക്ക്? പിന്നെ 6 തരം നമ്മള് സിദ്ധികളൊക്കെ. 6 തരം സിദ്ധികള്, അണിമ, ലഘുമ. അതെ. പക്ഷെ അതൊന്നും അല്ല മോക്ഷപ്രാപ്തിക്ക് നമുക്ക് വേണ്ടത്. ഭഗവാനെ കിട്ടാൻ അതൊന്നും അല്ല. പിന്നെ യഥാർത്ഥ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത. എന്തുകൊണ്ടാണ് നമുക്ക് സേവനത്തിനുള്ള അവസരം എല്ലാവർക്കും കിട്ടാത്തത്? മനസ്സ് ശുദ്ധമല്ലാത്തോണ്ട്. അതെ. ഭക്തിയുത സേവനത്തിന്റെ ആ അനുഗ്രഹം അതൊന്നും എളുപ്പമല്ല. ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമേ നമുക്ക് ഈ അനുഗ്രഹം നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. അത് അത്രയും വിരളമാണ്. കാരണം എന്താ? ഈ ഭക്തിയുത സേവനം മൂല്യവത്താണ് എന്ന് പറയണത് എന്തുകൊണ്ടാ? ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യണത് എന്നാണ്. പിന്നെ സാന്ദ്രാനന്ദ വിശേഷാത്മ എന്നുള്ളതിൽ എന്താ പഠിച്ചേ? ശുദ്ധ ഭക്തിയുത സേവനം തന്നെ, അതാണ് ഏറ്റവും പരമമായിട്ടുള്ളത്. ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ അതീന്ദ്രിയ ആനന്ദത്തിനായിട്ട് പ്രയത്നിക്കണം. ഈ ഭൗതികതയിൽ നിന്ന് ലഭിക്കുന്ന ഈ ആനന്ദം ഉണ്ടല്ലോ, അതിന്റെ കടലുണ്ടെങ്കിലും ഈ കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തി സേവനത്തിൽ നിന്ന് കിട്ടുന്ന ഒരു തുള്ളി ആനന്ദം ആ സമുദ്രത്തിനേക്കാളും ഒക്കെ മേന്മയുള്ളതാണ്, അത്രയും ക്വാളിറ്റി ഉള്ളതാണ് എന്നാണ് നമ്മള് സാന്ദ്രാനന്ദ വിശേഷാത്മയിൽ പഠിക്കുന്നത്. ശ്രീകൃഷ്ണ ആകർഷണയില് നമ്മൾ എന്താ പഠിച്ചേ? രാധാറാണിയെ. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞ രാധാറാണിയുടെ കാലടി പിന്തുടരുക അല്ലേ? അതാണ് ആ ഭക്തിയുത സേവനത്തില് പൂർണ്ണത നേടാനായിട്ട് നമ്മള് സ്വയം രാധാറാണിക്ക് സമർപ്പിതരാവണം എന്നാണ് പഠിച്ചത്. ഇപ്പൊ ദൈവം ഭഗവാൻ എന്ന് പറഞ്ഞ മഹാനാണ്. അതിലും മഹത്തരമായിട്ടുള്ളതാണ് ഭക്തിയുത സേവനം അല്ലേ? അത് ഭഗവാനെ പോലും ആകർഷിക്കും. അതാണ് അതിന്റെ മൂല്യം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്കൊട്ട് അറിയൂല്ല. അത്രയാണ് നമ്മൾ പഠിച്ചത്. അങ്ങനെ 1-ാം അധ്യായം കഴിഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. മനസ്സിലാവുണ്ടോ എല്ലാവർക്കും? മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.